അഗജാനന പത്മാർക്കം ഗജാനനമഹർനിശം അനേകദം തം ഭക്താനാം ഏകദന്തമുപാസ്മഹേ. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി. വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാനിധേ. പ്രസീദ മൽഗുരോ നാഥ ജനകായ നമോ നമഃ. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാംബുധേ. പ്രസീദ മൽപ്രിയേ നാഥേ മാതൃരൂപേ നമോസ്തുതേ. അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ. തസ്മാൽ കാരുണ്യഭാവേന രക്ഷ രക്ഷ ജനാർദ്ദന. സൃഷ്ട്വാഖിലം ജഗദിദം സദസത്സ്വരൂപം ശക്തിയാ സ്വയാ ത്രിഗുണയാ പരിപാതി വിശ്വം. സംഹൃത്യ കൽപ്പസമയേ രമതേ തഥൈകാ. താം സർവജനനീം മനസാ സ്മരാമി. മാതർമേ മധുകൈടഭോഗ്രമഹിഷ പ്രാണാപഹാരോദ്യത്തെ. ഹേലാനിർമ്മിത ധൂമ്രലോചനവധേ. ഹേ ചണ്ഡമുണ്ഡാർദിനി. നിശേഷീകൃതരക്തബീജദനുജേ നിത്യേ നിസുംഭാപഹേ. സുംഭധ്വംസിനി സംഹരാശു ദുരിതം. ദുർഗേ നമസ്തേംബികേ. അനന്യത്രാണൈകപ്രവണഹൃദയേ ദേവി ദിശ മേ ധനം ധാന്യം സൗഖ്യം ഹരിചരണഭക്തിം ച വിനയം. അസൂയാമാത്സര്യാദ്യനുപമമനോരോഗശമനപ്രവീണാം വാണീം സൽപ്രകരപരമാഹ്ലാദജനനീം ശ്രീ ജഗദംബികായൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം ശ്രീ മഹാദേവ്യൈ നമഃ.
അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ, അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ, അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ. കാരുണ്യമെന്നിൽ നിറയാൻ, കൽമഷങ്ങൾ ഒഴിയാൻ, കാരുണ്യമെന്നിൽ നിറയാൻ, കൽമഷങ്ങൾ ഒഴിയാൻ, കാവ്യഭംഗിയുണരാൻ തവ കാലിലൊന്നു തൊടുവാൻ, കാവ്യഭംഗി ഉണരാൻ തവ കാലിലൊന്നു തൊടുവാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. മാതൃസ്വരൂപിണി വരണേ മമ മാനസത്തിൽ നിറയാൻ, മാതൃസ്വരൂപിണി വരണേ മമ മാനസത്തിൽ നിറയാൻ, മാല ചാർത്തി അണയൂ മമ മാലകന്നു കഴിയാൻ, മാല ചാർത്തി അണയൂ അമ്മേ മാലകന്നു കഴിയാൻ, മമ മാലകന്നു കഴിയാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. മർത്യജന്മമനിശം തവ കീർത്തനങ്ങൾ പാടാൻ, മർത്യജന്മമനിശം തവ കീർത്തനങ്ങൾ പാടാൻ, ആർത്തി തീർത്തു തരണേ ശുഭവാർത്ത എന്നിൽ കനിയാൻ, ആർത്തി തീർത്തു തരണേ ശുഭവാർത്തയായി കനിയാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. ദേവി തൻ്റെ ചരിതം അതിസുന്ദരം വേദസാരം, ദേവി തൻ്റെ ചരിതം അതിസുന്ദരം വേദസാരം, വ്യാസദേവരചിതം ഇതു വ്യസനജാല നാശം, വ്യാസദേവചരിതം ഇതു വ്യസനജാല നാശം, വ്യസനജാല നാശം, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ.
ജഗജ്ജനനീ നിന്റെ കഥകൾ ജപമന്ത്രമാക്കിന വ്യാസൻ. ജഗജ്ജനനീ നിന്റെ കഥകൾ ജപമന്ത്രമാക്കിന വ്യാസൻ. ജനമേ ജയനായി നൽകി ജന്മപുണ്യം അമ്മയെന്നും. ജന്മപുണ്യം അമ്മയെന്നും. അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. ദേവി ഭാഗവതത്തെ ഞങ്ങൾ ദേവി നിന്നുടെ കാൽക്കൽ. ദേവി ഭാഗവതത്തെ ഞങ്ങൾ ദേവി നിന്നുടെ കാൽക്കൽ. അക്ഷരമലരുകളാക്കി വയ്ക്കാം അക്ഷയ പുണ്യം തരേണേ. അക്ഷരമലരുകളാക്കി വയ്ക്കാം അക്ഷയ പുണ്യം തരേണേ. അമ്മേ അക്ഷര പുണ്യം തരേണേ. അച്യുത പുണ്യം തരേണേ. അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ. അമ്മയെ അറിയാൻ. അമ്മയെ അറിയാൻ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീമഹാദേവ്യൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീമഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. ശ്രീമദ്ദേവി ഭാഗവതം തൃതീയ സ്കന്ധം 26-ാമത്തെ അധ്യായത്തിൽ 51-ാമത്തെ ശ്ലോകം മുതൽ 61 കൂടിയുള്ള ശ്ലോകങ്ങളാണ് ഇന്ന് പാരായണം ചെയ്ത് സമർപ്പിക്കുന്നത്. ശ്രീരസ്ത്വിതി ച മന്ത്രേണ പൂജയേൽ ഭക്തി തൽപരാ. ശ്രീയുക്തമന്ത്രൈരഥവാ ബീജമന്ത്രൈരഥാപി വാ. കുമാരസ്യ ച തത്വാനി യാ സൃജത്യപി ലീലയാ. കാദീനപി ച ദേവാംസ്താം കുമാരീം പൂജയാമ്യഹം. സത്വാദിഭിസ്ത്രിമൂർത്തിർയാ തൈർഹി നാനാസ്വരൂപിണീ. ത്രികാലവ്യാപിനി ശക്തിസ്ത്രിമൂർത്തിം പൂജയാമ്യഹം. കല്യാണകാരിണീ നിത്യം ഭക്താനാം പൂജിതാനിശം. പൂജയാമി ച താം ഭക്ത്യാ കല്യാണീം സർവകാമദാം. രോഹയന്തി ച ബീജാനി പ്രാഗ്ജന്മസഞ്ചിതാനി വൈ. യാ ദേവീ സർവഭൂതാനാം രോഹിണീം പൂജയാമ്യഹം. കാളീ കാലായതേ സർവം ബ്രഹ്മാണ്ഡം സചരാചരം. കൽപ്പാന്തസമയേ യാ താം കാളികാം പൂജയാമ്യഹം. ചണ്ഡികാം ചണ്ഡരൂപാം ച ചണ്ഡമുണ്ഡവിനാശിനീം. താം ചണ്ഡപാപഹരിണീം ചണ്ഡികാം പൂജയാമ്യഹം.
അകാരണാൽ സമുൽപത്തിർ യന്മയൈ പരികീർത്തിത യസ്യാസ്താം സുഖദാം ദേവീം ശാംഭവീം പൂജയാമ്യഹം. ദുർഗാത്രയാതി ഭക്തം യാ സദാ ദുർഗതിനാശിനി ദുർജ്ഞേയാ സർവദേവാനാം താം ദുർഗാം പൂജയാമ്യഹം. സുഭദ്രാണി ച ഭക്താനാം കുരുതേ പൂജിതാ സദാ അഭദ്രനാശിനിം ദേവീം സുഭദ്രാം പൂജയാമ്യഹം. ഏഭിർമന്ത്രൈഃ പൂജനീയാ കന്യകാ സർവദാ ബുധൈഃ വസ്ത്രാലങ്കരണൈർമാല്യൈർ ഗന്ധൈരുച്ചാവചൈരപി. ശ്രീജഗദംബികായൈ നമഃ. ഇതി ശ്രീമദ്ദേവീ ഭാഗവതേ തൃതീയസ്കന്ധേ ഷഡ്വിംശോऽധ്യായ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. ശ്രീ മഹാലക്ഷ്മ്യൈ നമഃ. ശ്രീ മഹാസരസ്വത്यै നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവീ നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. ശ്രീമദ്ദേവി ഭാഗവതം തൃതീയസ്കന്ധം 26-ാമത്തെ അധ്യായം 51-ാമത്തെ ശ്ലോകം മുതൽ 61 കൂടിയുള്ള ശ്ലോകങ്ങളാണ് ഇന്ന് ഭാഷാഗാനമായി അമ്മയുടെ പാദാരവിന്ദങ്ങളിൽ പാടി സമർപ്പിക്കുന്നത്. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. ശ്രീരസ്തുവം മന്ത്രം കൊണ്ടോ, ശ്രീയുക്തമം മന്ത്രം കൊണ്ടോ, ബീജമന്ത്രം കൊണ്ടോ ഭക്തിയോടെ പൂജിക്കാം. കുമാരൻ്റെ തത്വങ്ങളെ ബ്രഹ്മാദിയാം ദേവന്മാരെ ആരു സൃഷ്ടിക്കുന്നു കുമാരിക്കൻ വന്ദനം. സത്യാദിയിൽ നിന്നു മൂർത്തിഭേദത്തെ സ്വീകരിക്കുന്നു. ആർക്കാണോ അതിനാൽ നാനാരൂപമുള്ളത്. ത്രികാലത്തിൽ വ്യാപിച്ചു നിൽക്കുന്നവളാം ശക്തിയായ ത്രിമൂർത്തിയെ ഞാനുമിതാ പൂജിച്ചിടുന്നു. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. നിത്യഭക്തന്മാർക്കു സദാ മംഗളയാം ദേവിയെയും നിത്യഭക്തന്മാർക്കു സദാ മംഗളദയാം ദേവിയെ കാമദയാം കല്യാണിയെ പൂജിച്ചിടുന്നു. മുജ്ജന്മാർജിതമായുള്ള ബീജത്തെ അങ്കുരിപ്പിക്കും രോഹിണി ദേവിയെ ഞാനും പൂജിച്ചിടുന്നു. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം.
കൽപ്പാന്തത്തിൽ ചരാചരം ആരിലാണോ ലയിക്കുന്നു, ആ കാളിയെ ഭക്തിപൂർവം പൂജിച്ചിടുന്നു. ചണ്ഡികേ ചണ്ഡരൂപിണി ചണ്ഡമുണ്ട നിഷൂദിനി ചണ്ഡപാപനാശിനിയെ പൂജിച്ചിടുന്നു. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. വേദരൂപേ വേദങ്ങളും സ്തുതിക്കുന്ന മഹേശ്വരി, സൗഖ്യദാത്രി ശാംഭവിയെ പൂജിച്ചിടുന്നു. സങ്കടങ്ങൾ തീർത്തു ഭക്തരക്ഷ ചെയ്തിടുന്നതാകും ദേവന്മാർക്കും അജ്ഞയെ ഞാൻ പൂജിച്ചിടുന്നു. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. ഭക്തന്മാർക്കു മംഗളത്തെ നൽകുവാൻ ജാഗരൂകയാം സുഭദ്രയാം ദേവിയെ ഞാൻ പൂജിച്ചിടുന്നു. ഈ വിധത്തിൽ കന്യകമാരെയും വിദ്വാൻ പൂജിക്കേണം. വസ്ത്രാഭരണത്താലേ മാല ചാർത്തിയും. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. ദേവി ശരണം, ലക്ഷ്മി ശരണം, ഭദ്രേ ശരണം, വാണി ശരണം, ഭദ്രകാളി ശരണം. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീമഹാദേവ്യൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീമഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. ദേവി നിന്നുടെ ലീലകൾ പലവിധം പാടുന്ന ദിവ്യാമൃതം. ദേവി ഭാഗവതം പുരാണതിലകം ശ്രീവ്യാസസാരസ്വതം. ദേവി വാഴുകയെൻ്റെ നാവിലനിശം, വാക്കായി സുഗീതങ്ങളായി ദേവി നിന്നുടെ പാദപത്മമതിലായി വീഴുന്നു മൂകാംബികേ. ദേവി നിന്നുടെ പാദപങ്കജമതിൽ വീഴുന്നു ജ്ഞാനാംബികേ. ദേവി നിന്നുടെ ചരണയുഗ്മമതിലായി വീഴുന്നു ജ്ഞാനംബികേ. ശ്രീമദ് ദേവി ഭാഗവതം അമ്മയെ അറിയാൻ എന്ന ഈ അക്ഷരാർച്ചനയിൽ ഇന്ന് 299 ദിവസമാണ്. ശ്രീമദ് ദേവി ഭാഗവതം തൃതീയ സ്കന്ധത്തിൽ 26 അധ്യായത്തിൽ 51 മുതൽ 61 കൂടിയുള്ള ശ്ലോകങ്ങളാണ് നമ്മൾ പാരായണം ചെയ്തതും ഭാഷാഗാനമായി പാടി സമർപ്പിച്ചതും. ഇനി അതിനെ നമ്മൾ പ്രഭാഷണ രൂപത്തിൽ അതിൻ്റെ അർത്ഥത്തെ മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണ്. ഇവിടെ എങ്ങനെയൊക്കെയാണ് ഭഗവതിയെ പൂജിക്കേണ്ടത് എന്നാണ് ഇന്നലെ നമ്മൾ കേട്ടത്. 2 വയസ്സുള്ളവളെ കുമാരിയായും 3 വയസ്സുള്ളവളെ ത്രിമൂർത്തിയായും പിന്നീട് യഥാക്രമം കല്യാണി, രോഹിണി, കാളിക, ചണ്ഡിക, ശാംഭവി, ദുർഗ, അതേപോലെ സുഭദ്ര എന്നിങ്ങനെയുള്ള ആ 9 പേരുകളിലൂടെ 2 മുതൽ 10 കൂടിയുള്ള വയസ്സുള്ള കുട്ടികളെ ആരാധിക്കണം.
10 വയസ്സിന് മുകളിൽ പാടില്ല, 1 വയസ്സുള്ള കുട്ടികളെയും ആരാധിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. ഇനി എന്നിട്ട് പറയുകയാണ്, ശ്രീരസ്തുതി ച മന്ത്രേണ പൂജയേൽ ഭക്തി തൽപര. ശ്രീരസ്തു എന്ന മന്ത്രം കൊണ്ടോ, ഇനി അതല്ലെങ്കിൽ ശ്രീയുക്ത മന്ത്രൈരഥവ, ശ്രീയുക്തമായിരിക്കുന്ന മറ്റൊരു മന്ത്രം കൊണ്ടോ, അതല്ലെങ്കിൽ ബീജമന്ത്രൈരഥാപിവ, ബീജമന്ത്രം കൊണ്ടോ പൂജയിൽ ഭക്തി തൽപര, ഭക്തിയോടുകൂടി ഭക്തിയിൽ താല്പര്യമുള്ളവനായിട്ട് പൂജിക്കുകയാണ് വേണ്ടത്. ഇനി എങ്ങനെയാണ് പൂജിക്കേണ്ടത്? പൂജയാമ്യഹം കുമാരിം പൂജയാമ്യഹം, ത്രിമൂർത്തിം പൂജയാമ്യഹം, കല്യാണിം സർവകാമദം, രോഹിണീം പൂജയാമ്യഹം, കാളികാം പൂജയാമ്യഹം, ചണ്ഡികാം പൂജയാമ്യഹം, ശാംഭവീം പൂജയാമ്യഹം, താം ദുർഗാം പൂജയാമ്യഹം, സുഭദ്രാം പൂജയാമ്യഹം. ഇങ്ങനെ ഓരോരുത്തരെയും പൂജിക്കുന്നതാണ് ഓരോ ശ്ലോകങ്ങൾ. കുമാരസ്യ ച തത്വാനി, കുമാരൻ? സാക്ഷാൽ ബാലസ്കന്ദൻ, നമ്മുടെ സുബ്രഹ്മണ്യസ്വാമി. ആ ബാലസ്കന്ദന്റെ രഹസ്യ തത്വങ്ങളെ അതേപോലെ ബ്രഹ്മാദിദേവന്മാരെ ഒക്കെ സൃജത്യഭിലീലയ, ലീലയായിട്ട് സൃഷ്ടിക്കുന്നത് ആരാണോ ആ കുമാരിം പൂജയാമ്യഹം, താം കുമാരിം, ആ കുമാരിയെ ഞാൻ പൂജിക്കുന്നു. പിന്നെ സത്വാദിഭിസ്ത്രിമൂർത്തിറിയായി തൈർഹി നാനാസ്വരൂപിണി, ആരാണോ സത്വഗുണങ്ങളിൽ നിന്നും ലക്ഷ്മി തുടങ്ങിയ 3 മൂർത്തിഭേദങ്ങളെ കൈക്കൊള്ളുന്നത്, ആരാണോ ഗുണഭേദം കൊണ്ട് നാനാസ്വരൂപിണിയായി മിന്നിത്തിളങ്ങുന്നത്, ആരാണോ ത്രികാലങ്ങളിലും വ്യാപിച്ചു കിടക്കുന്നത്, അങ്ങനെയുള്ള കാലത്രയാബാധ്യയായിരിക്കുന്ന, കാലത്രയങ്ങൾക്ക് ആ ചേരാത്ത, കാലത്രയങ്ങൾ ഒരിക്കലും ബാധിക്കാത്ത ചിദ്രൂപിണിയായിരിക്കുന്ന ആ ദേവിയെ, ആ ത്രിമൂർത്തിയെ ഞാൻ പൂജിക്കുന്നു. കല്യാണകാരിണീ നിത്യം ഭക്താനാം പൂജിതാനിശം പൂജയാമി ച താം ഭക്ത്യാ കല്യാണിം സർവകാമദാം. പിന്നെയോ നിരന്തരം പൂജിക്കുന്നതുകൊണ്ട് ഭക്താനാം പൂജിതാനിശം, അനിശം എപ്പോഴും എല്ലാ സമയത്തും ഭക്തന്മാർ പൂജിക്കുന്നു. ആ ഭക്തന്മാർക്ക്, അങ്ങനെയുള്ള ഭക്തന്മാർക്ക് എല്ലാ മംഗളങ്ങളും നൽകുന്ന കല്യാണകാരിണിയായിരിക്കുന്ന ആ കല്യാണിയെ, ആ സർവകാമങ്ങളും നൽകുന്ന ആ ഭഗവതിയെ, കല്യാണിയെ പൂജയാമി, ഞാനിതാ പൂജിക്കുന്നു. രോഹയന്തി ച ബീജാനി പ്രാഗ്ജന്മ സഞ്ചിതാനി വൈ യാ ദേവി സർവഭൂതാനാം രോഹിണീം പൂജയാമ്യഹം. രോഹിണി ദേവി സർവഭൂതജാലങ്ങളുടെയും മുജ്ജന്മാർജിതമായിരിക്കുന്ന, സഞ്ചിതമായിരിക്കുന്ന ബീജങ്ങളെ വീണ്ടും അങ്കുരിപ്പിക്കുന്നത് ആ ദേവിയെ, ആ രോഹിണി ദേവിയെ പൂജയാമ്യഹം, ഞാൻ പൂജിക്കുന്നു. അഹം പൂജയാമി. കാളീ കാലയത്തെ സർവം ബ്രഹ്മാണ്ഡം സചരാചരം കൽപ്പാന്ത സമയെ യാ താം കാളികാം പൂജയാമ്യഹം. കൽപ്പാന്തത്തിൽ ചരാചരാത്മകമായിരിക്കുന്ന എല്ലാ ബ്രഹ്മാണ്ഡത്തെയും സകലതിനെയും തന്നിൽ ലയിപ്പിക്കുന്ന ആ കാളിയെ, അതാരാണോ ആ ഭഗവതിയെ, ആ കാളിയെ ഞാനിതാ പൂജയാമ്യഹം, പൂജിക്കുന്നു. ചണ്ഡികാം ചണ്ഡരൂപാം ച ചണ്ഡമുണ്ട വിനാശിനിം, ആരുടെ രൂപമാണോ അത്യന്തം പ്രകാശമാനമായിരിക്കുന്നത്, ചണ്ഡികാം ചണ്ഡരൂപാം ച, ആരാണോ പിന്നെ ചണ്ഡാമുണ്ടന്മാരെ സംഹരിച്ചത് അല്ലെ, ചണ്ഡമുണ്ട വിനാശിനിം താം ചണ്ഡചാപഹരിണിം, ആ ചണ്ഡികയെ പൂജയാമ്യഹം. ആരുടെ കൃപ കൊണ്ടാണോ ഘോര പാപങ്ങൾ പോലും ചണ്ഡപാപഹരിണിം ഇല്ലാതെയാകുന്നത്, ആ ചണ്ഡികയെ ഞാനിതാ പൂജിക്കുന്നു. അകാരണാൽ സമുൽപത്തിർയന്മയൈ പരികീർത്തിതാം യസ്യാസ്താം സുഖദാം ദേവിം ശാംഭവിം പൂജയാമ്യഹം. വേദം ആരുടെ സ്വരൂപമാണോ ആ വേദം തന്നെ ആരെയാണോ പൂജിക്കുന്നത്, ആ വേദസ്വരൂപിണി, അകാരണജന്യ എന്ന് വേദം ഉറക്കെ പറയുന്ന, തന്നിൽ നിന്ന് തന്നെ സ്വയം ആവിർഭവിക്കുന്ന, സൗഖ്യത്തെ നൽകുന്ന, സൗഖ്യദായിനിയായിരിക്കുന്ന ആ ശാംഭവിയെ ഞാനിതാ പൂജിക്കുന്നു. പിന്നെ ദുർഗാൽ ത്രയാതിഭക്തം യാ, ദുർഗങ്ങളിൽ നിന്ന്, ദുഃഖങ്ങളിൽ നിന്നും സങ്കടങ്ങളിൽ നിന്നും ഭക്തനെ
സദാ രക്ഷിക്കുന്ന ദുർഗതിനാശിനിയായിരിക്കുന്ന ദുർജ്ഞേയ സർവദേവാനം, ദേവന്മാർക്ക് പോലും വേണ്ട പോലെ ജ്ഞേയമല്ലാത്ത, അറിയാൻ സാധിക്കാത്ത താം ദുർഗാം പൂജയാമ്യഹം, ആ ദുർഗയെ പൂജിക്കുന്നു. സുഭദ്രാണി ച ഭക്താനാം കുരുതേ പൂജിതാ സദാ അഭദ്രനാശിനിം ദേവിം സുഭദ്രാം പൂജയാമ്യഹം. പൂജിതാ സദാ ഭക്താനാം, എപ്പോഴും ആ ഭഗവതിയെ പൂജിക്കുന്ന ഭക്തന്മാർക്ക് അവർക്ക് മംഗളം നൽകാൻ സദാ തയ്യാറായിരിക്കുന്ന, അതിന് തയ്യാറായി ജാഗരൂകയായിരിക്കുന്ന സുഭദ്രയെ, ആ അശുഭവിനാശിനി അഭദ്രനാശിനിയായിരിക്കുന്ന ദേവിയെ ഞാനിതാ പൂജിക്കുന്നു. ഏഭിം മന്ത്രൈ പൂജനീയാ കന്യകാ സർവദാ ബുധൈ വസ്ത്രാലങ്കരണൈർമാല്യൈർ ഗന്ധൈ ഉച്ചാവചൈരപി. ഇങ്ങനെ ഈ മന്ത്രങ്ങൾ കൊണ്ട് വിദ്വാൻമാര്, ബുദ്ധിയുള്ള ആളുകൾ, സർവദാ ബുധൈഹി, ബുധന്മാര്, അറിവുള്ള ആളുകൾ കന്യകമാരെ ഇത്തരത്തിൽ പൂജിക്കണം, പ്രത്യേകിച്ച് നവരാത്രി കാലത്ത്. ഇങ്ങനെ വേണം പൂജിക്കാൻ. വസ്ത്രം, അതേപോലെ അലങ്കാരം, ആഭരണങ്ങൾ, മാല, ചന്ദനം, ഇങ്ങനെയുള്ള ഉത്തമ പദാർത്ഥങ്ങൾ കൊടുത്തുകൊണ്ട് അവരെ സന്തോഷിപ്പിക്കണം. അങ്ങനെ അവരെ പൂജിക്കണം എന്ന് പറയുന്നു. അങ്ങനെ കുമാരി, അതേപോലെ തന്നെ ആ ദേവിയായിരിക്കുന്ന ത്രിമൂർത്തി, കല്യാണി, പിന്നെ അതേപോലെ തന്നെ രോഹിണി, കാളി, ചണ്ഡിക, ശാംഭവി, ദുർഗ, സുഭദ്ര, ഇങ്ങനെ ഈ രീതിയിൽ ഭഗവതിയെ ധ്യാനിക്കണം, പൂജിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ശ്രീമദ് ദേവി ഭാഗവതം തൃതീയ സ്കന്ധത്തിൽ 26-ാമത്തെ അധ്യായം സമർപ്പിക്കുന്നത്. നാളെ 27-ാമത്തെ അധ്യായം, ഈ ദേവീഭാഗവതം അമ്മയെ അറിയാൻ എന്ന അക്ഷരപൂജയുടെ 300-ാമത്തെ ദിവസം കൂടിയാണ് നാളെ എന്നുകൂടി അറിയിച്ച് ഇപ്പോൾ അമ്മയുടെ പാദാരവിന്ദങ്ങളിൽ സമർപ്പിക്കുന്നു. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീജഗദംബികായൈ നമഃ. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. ദേവീ ഭാഗവതം പുണ്യം ഭഗവതി തൻ്റെ കഥ. ദേവീ ഭാഗവതം പുണ്യം ഭഗവതി തൻ്റെ കഥ. ദേവന്മാരും കീർത്തിച്ചിടും അമ്മേ നിൻ ലീല. ഭദ്രേ അത്ഭുതമാം ലീല. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. കഥനമൊഴിഞ്ഞിടാൻ അമ്മേ വദനം കാണേണം. സദയം നിന്നുടെ രൂപം ഞങ്ങൾ ആരതിയൊഴിയുന്നു. ലക്ഷ്മി ആരാധിക്കുന്നു. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു.
കൂപ്പിയ കൈകൾ പോൽ എരിയും കർപ്പൂരം പതിയേ. കൂപ്പിയ കൈകൾ പോൽ എരിയും കർപ്പൂരം തനിയേ. കാക്കുക നീയൻ ജീവിത നൗകയെ കരുണാസാഗരമേ. ദേവി ആരതിയൊഴിയുന്നു, ആരതിയൊഴിയുന്നു. അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. കലിയുഗകാലത്തിൽ അമ്മേ കണ്ണീർ മാഞ്ഞിടാ. കലിയുഗകാലത്തിൽ അമ്മേ കണ്ണീർ മാഞ്ഞിടാ. കരുണാമൃതവർഷിണിയാം ദേവി കാൽക്കൽ വീഴുന്നു. ഞങ്ങൾ കാലിണ കഴുകുന്നു. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. ജയ ജഗദീശ്വരിയേ ദേവി ജയ ജഗദീശ്വരിയേ. ജയ ജയ ഭാർഗവി മാധവി ഭദ്രേ ജയ ജഗദീശ്വരിയേ. അമ്മേ ജയ ജഗദീശ്വരിയേ. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. യദക്ഷരപദഭ്രഷ്ടം മാത്രാഹീനം തു യദ്ഭവേൽ തത്സർവം ക്ഷമ്യതാം ദേവി നാരായണി നമോസ്തുതേ. വിസർഗബിന്ദുമാത്രാണി പദപാദാക്ഷരാണി ച ന്യൂനാനി ചാതിരിക്താനി ക്ഷമസ്വ പുരുഷോത്തമ. മന്ത്രഹീനം ക്രിയാഹീനം ഭക്തിഹീനം മഹേശ്വരി യൽപൂജിതം മയാ ദേവി പരിപൂർണം തതസ്തു തേ. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സ്വസ്തി പ്രജാഭ്യ പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹീഷാ. ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാഃ സമസ്താഃ സുഖിനോ ഭവന്തു. ലോകാഃ സമസ്താഃ സുജനാ ഭവന്തു. ലോകാഃ സമസ്താഃ ത്വൽഭക്തിരതാ ഭവന്തു. സർവേ ഭവന്തു സുഖിനഃ സർവേ സന്തു നിരാമയാഃ. സർവേ ഭദ്രാണി പശ്യന്തു മാ കശ്ചിൽ ദുഃഖഭാഗ് ഭവേൽ. അസതോ മാ സദ്ഗമയ തമസോ മാ ജ്യോതിർഗമയ മൃത്യോർമാ അമൃതം ഗമയ. ഓം ശാന്തി ശാന്തി ശാന്തി. സ്വസ്ത്യസ്തു തേ കുശലമസ്തു ചിരായുരസ്തു. ഗോത്രാഭിവൃദ്ധി ധനധാന്യസമൃദ്ധിരസ്തു. ഐശ്വര്യമസ്തു ബലമസ്തു രിപുക്ഷയോസ്തു. വംശേ സദൈവ ഭവതാം ഹരിഭക്തിരസ്തു. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീമഹാദേവ്യൈ നമഃ.